वेलकम बैक माय डियर स्टूडेंट्स प्लस वन फोकस एरिया रिविशन नाम चाप्टर डिस्कस चाप्टर एट ग्राविटेशन नाम कई चाप्टर रोटेशनल मोशन चाप्टर नाम वाले डीटेल डिस्कसु कुछ लेंथी टॉपिक अल पुदे आ चाप्टर कुछ डिफिकल्ट अद नार्यू ग्राविटेशन चाप्टर चाप्टर अत्यावश्यम लेंथी आने फोकस एरिया नमुक कुरु क्यों पर आ चाप्टर न्यूटन यूनिवेर्स लॉ ऑफ ग्राविटेशन अल चाप्टर पेर का ग्राविटेशन पर लो ए लो ऑफ ग्राविटी नम्बर फंडमेंटल फोर्स इन नाचुटे एर्तिल अलग नाचुल अवेलबाया यूनिवेल फंडमेंटल फोर्स फोर्स ग्राविटेशनल फोर्स ओके नाम यूनिवेर्स बै नाचुर फोर्स अरे प्रॉपर्टिये अच्छे एंसप्ट नामपयी यूनिवेर्स लॉ ऑफ ग्राविटेशन एंती मत एक्सिलरेशन ड्यू टू ग्राविटी आ लो ऑफ ग्राविटेशन और फोर्स एक्सप्लेन आ फोर्स और एक्सिलरेशन देन एक्सिलरेशन ड्यू टू ग्राविटी चल चेंजेस ईर पॉइंटे नमुक फोकस एरियलू आ चाप्टर मत पल भाग चलो निॉपिक्स या चाप्टर नाम केप्लर्स लॉस पढ़ी साटलाइट कुछ पढ़ी ऑर्बिटल वेलोसिटी टाइम पीरियड एनर्जी ऑफ साटलाइट काइनेटिक एनर्जी पोटेंशियल एनर्जी साटलाइट टाइप कुछ जियो स्टेशनरी पोलार साटलाइट अगले मत डिफिकल्ट ग्राविटेशनल फील्ड ग्राविटेशनल पोटेंशियल पोटेंशियल एनर्जी इंगे पर सेक्शन इंगे രണ്ട് മൂന്ന് വലിയ ടോപ്പിക്കുകൾ കണ്ടെയ്ൻ ചെയ്ത ചാപ്റ്റർ ആയിരുന്നു അത് ബട്ട് ലക്കിലി നമ്മുടെ ഫോക്കസ് ഏരിയയിലേക്ക് വന്നപ്പോഴേക്ക് ആ ചാപ്റ്ററിലെ മെയിൻ ആയിട്ടുള്ള ഒന്ന് രണ്ട് പോയിന്റുകൾ മാത്രം റെഡിയാണോ തുടങ്ങാം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഈ ക്ലാസ്സിൽ പറയാം ഒന്ന് രണ്ട് ചെറിയ വീഡിയോ ആയിട്ട് നമുക്ക് ഒരുപാട് നീട്ടിവലിച്ച് പറയാനൊന്നുമില്ല അപ്പോൾ ശ്രദ്ധിച്ചോളൂ റൊട്ടേഷണൽ മോഷൻ വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങൾ എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കാൻ അവസാനത്തേക്ക് കാത്തു നിൽക്കണ്ട കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് വേഗം വേഗം തീർക്കൂ എന്ന് പറയുന്നുണ്ട് വേഗം വേഗം തീർക്കുന്നു പറയുന്നവരോട് ഞാൻ ചോദിക്കുന്നത് കഴിഞ്ഞതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തോ അതിൽ ഞാൻ ആച്ച് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ടോ ക്ലാസ്സിൽ പറയുന്ന കോൺസെപ്റ്റുകളും ചില പ്രോബ്ലംസ് ഒക്കെ ഞാൻ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് അതൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ക്ലിയർ ആയോ പലരും ഇതെല്ലാം കൂടി ഇങ്ങനെ വരട്ടെ എന്നിട്ട് അവസാനം പഠിക്കാം എന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ടാവും അങ്ങനെ വേണ്ട കഴിഞ്ഞു പോകുന്നത് ഓരോന്നായിട്ട് നിങ്ങൾ പഠിച്ചോളൂ തിരക്ക് കൂട്ടി പഠിക്കണ്ട അങ്ങനെ തിരക്ക് കൂട്ടി പഠിച്ചാൽ ഒന്നും മനസ്സിൽ കയറില്ല പകരം ഇങ്ങനെ ഒന്നോ രണ്ടോ ഗ്യാപ്പ് എടുത്ത് കുറച്ച് പഠിച്ച് അതിനെപ്പറ്റി ആലോചിച്ച് അത് മൈൻഡിൽ കയറ്റി അങ്ങനെ പോയാൽ മതി കാരണം ഇതെല്ലാം കൂടെ ഒന്നിച്ച് ലോഡ് ചെയ്താൽ പെട്ടെന്ന് മറന്നു പകരം കുറച്ച് പഠിക്കും ആ പഠിക്കുന്നത് അന്ന് നല്ലോണം ആലോചിച്ച് ആ കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്ത് ഇതൊന്ന് കറക്റ്റ് അങ്ങനെ പതിയെ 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 പാക്ക് ചെയ്ത് വെക്കണം ഇതെല്ലാം കൂടെ ഒറ്റയടിക്ക് കൊണ്ടുവന്ന് ലോഡ് ചെയ്താൽ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല അതുകൊണ്ട് കുറേശ്ശെയായിട്ട് പഠിക്കുക റെഗുലറായിട്ട് പഠിക്കുക കുറേശ്ശെയായിട്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ എക്സാമിൻ്റെ തലേന്നിരുന്ന് കുറച്ച് പഠിക്കാനല്ല പറയുന്നത് എല്ലാ ദിവസവും റെഗുലറായിട്ട് കുറച്ച് പഠിക്കുക അങ്ങനെ പഠിക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ അത് കറക്റ്റ് സ്റ്റോർ ആവും ഓക്കെ അപ്പോൾ ഗ്രാവിറ്റേഷനിലേക്ക് പോവുകയാണ് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരോട് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ മെസ്സേജ് അയക്കാം ഞാൻ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട് അതിൽ നിങ്ങൾക്ക് ചില മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതിൽ കിട്ടും ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം ഓക്കെ എനിവേ നമ്മൾ പോകുന്നു ലോ ഓഫ് ഗ്രാവിറ്റി ലോ ഓഫ് ഗ്രാവിറ്റി പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടി വരുന്നൊരു കഥയുണ്ടാവുമല്ലോ ന്യൂട്ടൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്റ്റോറി അല്ലേ എല്ലാവർക്കും അറിയാം എന്തായിരുന്നു സ്റ്റോറി ന്യൂട്ടൺ ഒരു ദിവസം ആപ്പിൾ മരത്തിൻ്റെ ചുവട്ടിലിരിക്കുകയായിരുന്നു എന്നിട്ട് പെട്ടെന്ന് ഒരാപ്പിൾ പൊട്ടി അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് വീണു അങ്ങനെയാണ് സ്റ്റോറി തലയിലാണോ തൊട്ടപ്പുറത്താണോ വീണത് നമുക്കറിയില്ല എനിവേ അതിനെക്കുറിച്ച് അദ്ദേഹം വല്ലാതെ ആലോചിച്ചു എന്നാണ് പറയുന്നത് എന്തുകൊണ്ടാണ് ആ ആപ്പിൾ ആപ്പിൾ മരത്തിൽ നിന്നും അതിൻ്റെ ഒരു കണക്ഷൻ വിട്ടപ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ വെർട്ടിക്കലി ഡൗൺ തന്നെ വീണത് എന്തുകൊണ്ട് അതിന് മുകളിലോട്ട് പോയിക്കൂടായിരുന്നോ അതല്ലെങ്കിൽ അത് വീഴുമ്പോൾ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചരിഞ്ഞ് വീണൂടായിരുന്നോ അങ്ങനെയൊന്നും വീഴാതെ വെർട്ടിക്കലി ഡൗൺ അല്ലേ നമ്മുടെ കയ്യിൽ ഇപ്പം എൻ്റെ കയ്യിലുള്ളൊരു പേന ഞാൻ ഇവിടെ നിന്ന് വിട്ടാൽ റിലീസ് ചെയ്താൽ നമുക്കറിയാം അല്ലേ നിങ്ങളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ
വളരെ സ്ട്രെയിറ്റായിട്ട് നേരെ താഴേക്ക് അത് വീഴും. വൈ? അദ്ദേഹം അതിനെക്കുറിച്ച് ആലോചിച്ചു. അങ്ങനെ ആലോചിച്ച് അദ്ദേഹം നമ്മുടെ യൂണിവേഴ്സിലുള്ള ഒരു ഫണ്ടമെൻ്റൽ ലോ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. എന്താണ് ആ ഫണ്ടമെൻ്റൽ ഫോഴ്സ്? അദ്ദേഹം പറയുന്നത് മാസുള്ള എല്ലാ ഒബ്ജക്റ്റുകളും ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിൽ പരസ്പരം അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ദർ ഇസ് എ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ബിറ്റ്വീൻ എനി ടു മാസസ്. ഏത് രണ്ട് മാസങ്ങളെടുത്താലും അവർ പരസ്പരം അട്രാക്റ്റ് ചെയ്യും. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, ഇവിടെ ഈ ആപ്പിളിൻ്റെ സിറ്റുവേഷനിൽ അദ്ദേഹം കണ്ടത് ആപ്പിൾ എന്ന് പറയുന്ന ബോഡിക്ക് മാസുണ്ട്, ദെൻ താഴെ നമ്മുടെ പ്ലാനറ്റ് ഏർത്ത്, വലിയ മാസുള്ള എർത്ത്. അങ്ങനെയാണെങ്കിൽ ആപ്പിളിൻ്റെ മാസും ഏർത്തിൻ്റെ മാസും മാസുള്ള രണ്ട് വസ്തുക്കളാണ്. ആ മാസുകൾ കൊണ്ട് അവർ പരസ്പരം അട്രാക്റ്റ് ചെയ്യുകയാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ആപ്പിളും എർത്തും മാത്രമല്ല ലോകത്തുള്ള എല്ലാ മാസുകളും പരസ്പരം അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ദർ ഇസ് എ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ. ഇതൊരു യൂണിവേഴ്സൽ പ്രോപ്പർട്ടിയാണ്, നമ്മൾ ആരും ഉണ്ടാക്കിയതല്ല. അദ്ദേഹം അതിനെ അങ്ങ് ജനറലൈസ് ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ വാല്യൂവും ഇക്വേഷനൊക്കെ കാണാൻ അദ്ദേഹം പറയുകയാണ്, നമുക്ക് രണ്ട് മാസുകൾ എടുക്കാം. ഇതാണ് മാസ് വൺ, ദെൻ മാസ് ടു. എം വൺ എം ടു എന്ന് പേര് വിളിക്കാം, എം വൺ ആൻഡ് എം ടു. ഓക്കെ, ഈ രണ്ട് മാസുകളും ഒരു പർട്ടിക്കുലർ ഡിസ്റ്റൻസിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആ ഡിസ്റ്റൻസ് എടുക്കുമ്പോൾ ഞാൻ വരച്ച് ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചെറിയൊരു പോയിന്റ്. ഡിസ്റ്റൻസ് ബിറ്റ്വീൻ മാസസ് എടുത്തിരിക്കുന്നത് ഫസ്റ്റ് ബോഡിയുടെ സെൻറ്റർ മുതൽ സെക്കൻഡ് ബോഡിയുടെ സെൻറ്റർ വരെ. അപ്പോൾ ഡിസ്റ്റൻസ് എടുക്കേണ്ടത് എങ്ങനെയാണ്? സെൻറ്റർ ടു സെൻറ്റർ, സർഫേസ് ടു സർഫേസ് അല്ല. ഡിസ്റ്റൻസ് എടുക്കുമ്പോൾ ഇവിടുന്ന് ഇവിടുത്തേക്ക് ഇങ്ങനെ വരച്ചിട്ട് ഡിസ്റ്റൻസ് എന്ന് പറയരുത്. ഡിസ്റ്റൻസ് എടുക്കുമ്പോൾ സെൻറ്റർ ടു സെൻറ്റർ എടുക്കണം. അതിനെ നമുക്ക് ആർ എന്നും വിളിക്കാം. സോ ദർ ആർ ടു മാസസ് എം വൺ എം ടു എൻഡ് ദർ ഇസ് എ ഡിസ്റ്റൻസ് ആർ ഇൻ ബിറ്റ്വീൻ ദം. അങ്ങനെയാണെങ്കിൽ ഇവർക്കിടയിൽ എപ്പോഴും ഒരു അട്രാക്ഷൻ ഫോഴ്സ് ഉണ്ടാകുമെന്നും ആ ഫോഴ്സ് കണ്ടുപിടിക്കാൻ, അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫിസിക്സിൽ ഒരു ഫോഴ്സാണ്, ആ ഫോഴ്സ് കാണാൻ ഒരു ഇക്വേഷൻ, ഒരു ലോയും അദ്ദേഹം പറഞ്ഞു. ആ ഫോഴ്സ് എപ്പോഴും ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു പ്രോഡക്റ്റ് ഓഫ് മാസസ് ആയിരിക്കും. ഒരു പോയിന്റ്, ആ ഫോഴ്സ്, ആ ഫോഴ്സിൻ്റെ ഒരു സ്വഭാവം എന്താ, അതിൻ്റെ ഒരു നാച്ചുറൽ എന്താ? ആ ഫോഴ്സിൻ്റെ സ്വഭാവത്തിൽ ആദ്യം അദ്ദേഹം പറയുന്നു, ആ ഫോഴ്സ് എപ്പോഴും ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു പ്രൊഡക്റ്റ് ഓഫ് മാസസ് എം വൺ ഇൻ ടു എം ടു. ഇതാണ് ഈ പ്രൊഡക്റ്റ് ഓഫ് മാസസ്, മാസുകളുടെ പ്രൊഡക്റ്റ്, അതിൻ്റെ ഗുണിതം എന്ന് പറയാം അല്ലേ. അതിന് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ആയിരിക്കും. ആ രണ്ട് മാസങ്ങളും പരസ്പരം മൾട്ടിപ്ലൈ ചെയ്യും. തീർന്നില്ല, അതോടൊപ്പം ആ ഫോഴ്സ് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ടു, ഇൻവേഴ്സ്ലി, ഈ ഡയറക്ട്ലി പ്രപ്പോർഷണലും ഇൻവേഴ്സ്ലി പ്രപ്പോർഷണലൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. അതൊക്കെ സിമ്പിൾ പോയിന്റ് അല്ലേ. ഡയറക്ട്ലി പ്രപ്പോർഷണൽ മലയാളത്തിൽ പറയുമ്പോൾ നേരാനുപാതികം അല്ലേ, നേരനുപാതം എന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഒരു അതിൽ നമ്മൾ അങ്ങനെ രണ്ട് ഭാഗങ്ങൾ എഴുതി കഴിഞ്ഞാൽ ഒരു ഭാഗം എത്രത്തോളം ഇൻക്രീസ് ചെയ്യുന്നോ അത് കണ്ട് മറ്റേ ഭാഗവും ഇൻക്രീസ് ചെയ്യും. ഇത് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ ഇതും ഇൻക്രീസ് ചെയ്യും, അല്ല ഇത് ഡിക്രീസ് ചെയ്യുകയാണെങ്കിൽ ഇതും ഡിക്രീസ് ചെയ്യും. അതിനെയാണ് നമ്മൾ ഡയറക്ട്ലി പ്രപ്പോർഷണൽ എന്ന് പറയും. അതേസമയം ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ, വിപരീതാനുപാതം എന്ന് പറയുമ്പോൾ എന്താ, ഒരു സൈഡ് ഇൻക്രീസ് ചെയ്യുമ്പോൾ മറ്റേ സൈഡ് ഡിക്രീസ് ചെയ്യുന്നുള്ളതല്ലേ. ഇതൊന്നും കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ, വേണ്ട, നിങ്ങൾക്കറിയാം. ആൻഡ് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ടു എന്താണോ ഇവിടെയുള്ള ഡിസ്റ്റൻസ്, ആ ഡിസ്റ്റൻസിൻ്റെ സ്ക്വയർ. ഡിസ്റ്റൻസ് എന്നല്ല അദ്ദേഹം പറയുന്നത്, ഡിസ്റ്റൻസിൻ്റെ സ്ക്വയറിന് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണലുമായിരിക്കും. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ന്യൂട്ടൺസ് യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പിടിച്ച മക്കളെ, ഇതൊരു ക്വസ്റ്റ്യൻ ആണ്, എക്സ്പ്ലെയിൻ ലോ ഓഫ് ഗ്രാവിറ്റി, ഗ്രാവിറ്റേഷണൽ ലോ, യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ, ഇങ്ങനെയൊക്കെ എന്ത് ചോദിച്ചാലും നിങ്ങൾ പറയേണ്ടത് ഇതാണ്, ദർ ഇസ് എ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ബിറ്റ്വീൻ എനി ടു മാസസ്. ദാറ്റ് ഫോഴ്സ് ഈസ് ദ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ബിറ്റ്വീൻ ദാറ്റ് മാസസ് ഈസ് ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു പ്രൊഡക്റ്റ് ഓഫ് മാസസ് ആൻഡ് ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ ടു ദ സ്ക്വയർ ഓഫ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദം. പഠിച്ചോ, ഞാൻ നോട്ട് തരാം, നോട്ടിലാ ഡെഫിനിഷൻ ഉണ്ടാകും, അതങ്ങനെ തന്നെ അങ്ങ് ബൈ ഹാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് ഇങ്ങനെ എഴുതാം, അത് നമുക്കൊന്നിനി ക്ലബ്ബ് ചെയ്ത് ഒരു ഇക്വേഷൻ്റെ ഫോമിലേക്ക് കൊണ്ടുവരാം. ഇത് രണ്ടും നമ്മൾ ഒന്നിച്ചെഴുതുമ്പോൾ ഇങ്ങനെ എഴുതിക്കൂടെ, എഫ് പ്രപ്പോർഷണൽ ടു എം വൺ ഇൻ ടു എം ടു ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ അല്ലേ. ഒന്ന് ഒരു പ്രപ്പോർഷണൽ ഇങ്ങനെ ഡയറക്റ്റും ഉണ്ട്, ഒരു പ്രപ്പോർഷണൽ ഇൻവേഴ്സും ഉണ്ട്, അത് രണ്ടും കൂടെ ഒന്നിച്ച് ഇങ്ങനെ എഴുതി. ഇനി മാത്സിൽ എപ്പോഴും ഈ പ്രപ്പോർഷണൽ മാറ്റി ഈക്വൽ ടു എന്ന് കൊണ്ടുവരുമ്പോൾ
നമുക്കൊരു കോൺസ്റ്റൻ്റ് വേണം. അത് മാത്സിൻ്റെ റൂളാണ് അല്ലേ. പ്രൊപ്പോർഷണൽ മാറ്റി ഈക്വൽ ടു എന്ന് കൊണ്ടുവരുമ്പോൾ നമുക്ക് അവിടെ ഒരു കോൺസ്റ്റൻ്റ് കൊടുക്കാം. ആ കോൺസ്റ്റൻറ്റിന് ഇവിടെ ക്യാപിറ്റൽ ലെറ്റർ ജി എന്ന് കൊടുക്കാം. ജി ഇൻറ്റു എം വൺ ഇൻറ്റു എം ടു ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ. കഴിഞ്ഞു. ഇതാണ് ലോ ഓഫ് ഗ്രാവിറ്റിയെ കാണിക്കുന്ന ഇക്വേഷൻ. അപ്പോൾ ഇക്വേഷൻ തന്നെയാണ് സ്റ്റേറ്റ്മെൻറ്റ്, സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് ഇക്വേഷൻ. ഇതൊരു ഐഡിയ ഇല്ലാതെ ബൈ ഹാർട്ട് ചെയ്താൽ വലിയ പാടാണ്. ഇതിങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചാൽ വളരെ സുഖം അല്ലേ. എഫ് പ്രൊപ്പോർഷണൽ ടു എം വൺ എം ടു എന്ന് വെച്ചാൽ എന്താ, ഫോഴ്സ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു പ്രോഡക്റ്റ് ഓഫ് മാസസ്. എഫ് പ്രൊപ്പോർഷണൽ ടു വൺ ബൈ ആർ സ്ക്വയർ എന്ന് വെച്ചാൽ എന്താ, എഫ് ഫോഴ്സ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു സ്ക്വയർ ഓഫ് ദ ഡിസ്റ്റൻസ്. അപ്പോൾ ആ എഴുതിയ സാധനത്തെ അങ്ങ് സെൻറ്റൻസ് ആക്കിയാൽ മതി, ലോ ആയി. ലോ നിങ്ങളിങ്ങനെ ഒരു ധാരണ ഇല്ലാതെ ബൈ ഹാർട്ട് പഠിക്കും കുറേ ആൾക്കാർ. ഫോഴ്സ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു, ഫോഴ്സ് ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് പഠിക്കണ്ട. ഈ കാര്യം എന്താന്ന് ജസ്റ്റ് മനസ്സിലാക്കുക, അതിനങ്ങ് സെൻറ്റൻസ് ആക്കുക, ലോ ആയി. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അതാണ് നമ്മൾ ഇവിടെയും ചെയ്തു വെച്ചിരിക്കുന്നത്. പ്രൊപ്പോർഷണൽ മാറി ഈക്വൽ ടു എന്ന് വന്നപ്പോൾ ഒരു കോൺസ്റ്റൻറ്റ് വന്നു. ആ കോൺസ്റ്റൻറ്റിൻ്റെ പേരാണ് യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റ്. അതിനെ സ്മോൾ ലെറ്റർ ജിയുമായിട്ട് മാറിപ്പോവരുത്, അത് രണ്ടും രണ്ടാ. നമ്മൾ സ്മോൾ ലെറ്റർ ജി പഠിച്ചിട്ടുണ്ട്, നമുക്കിവിടെയും അതിനെ കൊണ്ടുവന്ന് പഠിക്കാനുണ്ട്. കഴിഞ്ഞ പല ചാപ്റ്ററിലും നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. മെക്കാനിക്സ് പഠിക്കുമ്പോൾ, എർത്തിൻ്റെ ഗ്രാവിറ്റിയുമായി ബന്ധപ്പെട്ട മോഷനൊക്കെ പഠിക്കുമ്പോൾ എല്ലാം നമ്മൾ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. അത് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയാണ്, സ്മോൾ ജി ആണ്. അതിൻ്റെ വാല്യൂ 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്നാണ്. അതൊരു ആക്സിലറേഷനാണ്. അങ്ങനെ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കുക. അതല്ല ഈ ക്യാപിറ്റൽ ജി, ഇത് വേറെ ടേമാണ്. ഈ ടേമിൻ്റെ പേര് ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻ്റ് എന്നാണ്. ആ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റിന് ഒരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ 6.67 × 10⁻¹⁻ എന്നാണ്. അതിൻ്റെ യൂണിറ്റും കൂടെ പറയുമ്പോൾ ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ ബൈ കിലോഗ്രാം സ്ക്വയർ എന്നുമാണ്. രണ്ടോ വാല്യൂ പഠിക്കുക, യൂണിറ്റ് പഠിക്കുക. ക്യാപിറ്റൽ ജി എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റൻ്റ് ആണ്, യൂണിവേഴ്സൽ കോൺസ്റ്റൻ്റ് ആണ് എന്ന് മനസ്സിലാക്കുക. അത് സ്മോൾ ജിയുമായിട്ട് അതേ വാല്യൂ ആണ് എന്ന് മനസ്സിലാക്കേണ്ട. അങ്ങനെയല്ല, പലരും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിക്കളയും. ക്ലിയർ ആയോ? ലോ ഓഫ് ഗ്രാവിറ്റി ഓക്കെ ആണോ? അപ്പോൾ ഇതാണ് ന്യൂട്ടൻ്റെ ലോ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്ന ആ ഒരു സംഭവം. ഫോഴ്സുമായി ബന്ധപ്പെട്ട് ഈ വാല്യൂ നിങ്ങൾ ഇങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. ഇനി ഈ ഇക്വേഷനെ ന്യൂട്ടൻ്റെ ആ സ്റ്റോറിയിൽ നമ്മൾ കണ്ട ആപ്പിൾ എർത്ത് എന്ന സിറ്റുവേഷനിലേക്കൊന്ന് നമ്മൾ കണ്ടു നോക്കിയാലോ. ഇത് ഏതോ രണ്ട് മാസസാണല്ലോ, ഇത് ആപ്പിൾ എർത്ത് ഒന്നുമല്ല, എനി 2 മാസസ്. ബട്ട് ഇതേ സംഭവത്തെ നമുക്കിനി ആപ്പിൾ എർത്ത് സിറ്റുവേഷനിലേക്ക് കൊണ്ടുവരാം. ഇതാണ് നമ്മൾ എർത്ത് കുറച്ച് വലുതാക്കി ഇങ്ങനെ വരച്ചിരിക്കുക ഞാൻ. ഓക്കെ, എർത്തിൻ്റെ ടോട്ടൽ മാസിനെ ഞാൻ വിളിക്കുന്നു ക്യാപിറ്റൽ എം. അതായത് നമ്മൾ നേരത്തെ എം വൺ എന്ന് വിളിച്ചതിന് പകരം ഞാൻ ഇപ്പം എന്താ കൊടുക്കുന്നത്, ക്യാപിറ്റൽ എം. ഇതിൻ്റെ റേഡിയസ് ഞാൻ മാർക്ക് ചെയ്യുന്നു, എർത്തിൻ്റെ റേഡിയസ്, ഒരു മീൻ റേഡിയസിനെ കാണിക്കുന്നു ക്യാപിറ്റൽ ആർ. ഇനി എർത്തിൻ്റെ സർഫേസിലായിട്ട് നമ്മൾ ഒരു ആപ്പിളിനെ വെച്ചിരിക്കുന്നു. ആപ്പിളിൻ്റെ മാസാണ് സ്മോൾ എം. സർഫേസിലാണ് വെച്ചേ, എവിടെയാ വെച്ചേ, എർത്തിൻ്റെ സർഫേസിൽ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, അവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? ഇവിടെ എർത്തും ആപ്പിളും ടച്ച് ചെയ്ത് നിൽക്കുകയാണ്. അവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്ര? യെസ്, നിങ്ങളിൽ പലരും പറയുന്നുണ്ട് അവർ ടച്ച് ചെയ്ത് നിൽക്കുകയല്ലേ, ഡിസ്റ്റൻസ് ഇല്ലല്ലോ. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു ഡിസ്റ്റൻസ് എടുക്കേണ്ടത് സെൻറ്റർ ടു സെൻറ്റർ ആണ്. സർഫേസുകൾ തൊട്ടെങ്കിൽ സർഫേസ് ടു സർഫേസ് അല്ല, യെസ്, സെൻറ്റർ ടു സെൻറ്റർ. സെൻറ്റർ ടു സെൻറ്റർ എന്ന് പറയുമ്പോൾ ഈ ബോഡിയുടെ സെൻറ്റർ മുതൽ ഈ ബോഡിയുടെ സെൻറ്റർ വരെ വരയ്ക്കുമ്പോൾ അത് ഇത്രയും ഉണ്ടാവില്ലേ, അത് 0 അല്ല, അത് അത്യാവശ്യം വലിയൊരു വാല്യൂ ഉണ്ട്. അത് ആക്ച്വലി എത്ര ഉണ്ടാവും എന്ന് ചോദിച്ചാൽ, അതിൻ്റെ ഒരു വലിയ ഭാഗവും കിടക്കുന്നത് എർത്തിൻ്റെ റേഡിയസാണ്, ചെറിയ ഒരു ഭാഗം കിടക്കുന്നത് ആപ്പിളിൻ്റെ റേഡിയസും ആണ്. അല്ലേ, രണ്ട് ബോളുകൾ ഇങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കുമ്പോൾ സെൻറ്റർ മുതൽ സെൻറ്റർ വരെ എത്ര ഉണ്ടാവും? ഇതിൻ്റെ റേഡിയസ് പ്ലസ് ഇതിൻ്റെ റേഡിയസ്. ബട്ട് അവിടെ റേഡിയസ് എടുക്കുമ്പോൾ ഈ സിറ്റുവേഷനിൽ ഒരു റേഡിയസ് വളരെ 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 വലുതാണ്. അതിൻ്റെ വാല്യൂ ഞാൻ പറഞ്ഞു തരാം. എർത്തിൻ്റെ റേഡിയസ് വാല്യൂ എന്ന് പറയുന്നത് 6,400 കിലോമീറ്റർ ആണ്. നമ്മുടെ എർത്തിൻ്റെ റേഡിയസ് എത്രയാ? 6,400 കിലോമീറ്റർ. അതല്ല, നമുക്ക് ഇങ്ങനെയും പറയാം, 6,400 × ഇത് 4 ഉണ്ട് കേട്ടോ, 400 × 10⁻³ കിലോമീറ്ററിന് മീറ്ററിലേക്ക് വരുമ്പോൾ 1,000 പിന്നെയും, അതായത് 10⁻³ പിന്നെയും വരും. അത്രയും ഉണ്ട് എർത്തിൻ്റെ റേഡിയസ്. പിന്നെയുള്ളത് ആപ്പിളിൻ്റെ റേഡിയസാണ്.
ആപ്പിളിൻ്റെ റേഡിയസ് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഭൂമിയിൽ എർത്തിൽ നമ്മൾ ചെറിയൊരു ബോൾ വെച്ചാൽ അതിൻ്റെ റേഡിയസ് വളരെ കുറഞ്ഞ സെൻറ്റിമീറ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ആ അത്രയും വലിയ റേഡിയസിൻ്റെ കൂടെ ഈ ആപ്പിളിൻ്റെ റേഡിയസ് കൂട്ടേണ്ട വല്ല കാര്യവുമുണ്ടോ? ഇല്ല. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഏകദേശം ഈ ക്യാപിറ്റൽ ആർ തന്നെയായിരിക്കില്ലേ? അപ്പോൾ ഇനി ഇക്വേഷൻ പറഞ്ഞോളൂ. സോ വാട്ട് ഈസ് എഫ് ഈസ് ഈക്വൽ ടു? എന്തായിരിക്കും? നമ്മൾ തൊട്ട് മുന്നേ എഴുതിയത് ക്യാപിറ്റൽ ജി എം വൺ എം ടു ബൈ ആർ സ്ക്വയർ. അതിവിടെ എങ്ങനെ ഉണ്ടാവും? ക്യാപിറ്റൽ ജി, ഓക്കെ, അങ്ങനെ തന്നെ. എം വൺ എം ടു, ഇവിടെ ആ മാസുകളാണ് ക്യാപിറ്റൽ എമ്മും സ്മോൾ എമ്മും. അപ്പോൾ എഴുതാം ക്യാപിറ്റൽ എം സ്മോൾ എം, അതാണ് എം വൺ എം ടു, ബൈ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദം, അതിൻ്റെ സ്ക്വയർ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദം തൽക്കാലം ആർ എന്നെടുത്താൽ മതി, ശരിയല്ലേ? സോ ആർ, അതിൻ്റെ സ്ക്വയർ, സോ ആർ സ്ക്വയർ. അപ്പോൾ എഫ് കിട്ടി. എഫ് ഇസ് ഈക്വൽ ടു ജി എം എം ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ. ഇതും ലോ ഓഫ് ഗ്രാവിറ്റി തന്നെയാണ്. ലോ ഓഫ് ഗ്രാവിറ്റിയിൽ നമ്മൾ ആദ്യം പറഞ്ഞപ്പോൾ എം വൺ എം ടു എന്ന ഏതോ രണ്ട് മാസങ്ങളും ദൂരവുമാണ് എടുത്തതെങ്കിൽ, ഇവിടെ നമ്മൾ അത് ഒന്ന് ഏത്ത് എന്നും മറ്റേത് രണ്ടാമതൊരു മാസമായിട്ടും നമ്മൾ എടുത്തു. ഇതാണ് സിറ്റുവേഷൻ. ഓക്കെ, നമുക്ക് സ്വാഭാവികമായിട്ടും വരാവുന്ന ഒന്ന് രണ്ട് സംശയങ്ങൾ എന്ന് പറയുന്നത്, ഈ ഇങ്ങനൊരു ഫോഴ്സ് ഉണ്ട് എന്ന് പറയുന്നു, എല്ലാ മാസങ്ങളും അട്രാക്ട് ചെയ്യുന്നു പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ട് മാസങ്ങൾ രണ്ട് പേന എടുത്തു, ഒരു പേന ഇവിടെ ഉണ്ട് അല്ലെ, എൻ്റെ ഒരു ഫിംഗർ അല്ലെ, ഒരു പേന തന്നെ ആയിക്കോട്ടെ, വേറൊരു പേനയും കൂടെ അടുത്തടുത്ത് വെച്ചാൽ അട്രാക്ട് ചെയ്യുമോ? രണ്ട് പേനകൾ എന്താ മാസില്ലേ, പിന്നെ എന്താ അട്രാക്ട് ചെയ്യാത്തേ? നമ്മൾ അട്രാക്ഷൻ നമ്മൾ കാണുന്നില്ലല്ലോ. ഇപ്പോൾ ലോ ഓഫ് ഗ്രാവിറ്റി തെറ്റിയോ? അല്ല, അവിടെയും അട്രാക്ഷൻ ഉണ്ട്, ബട്ട് അത് വളരെ ചെറുതായിരിക്കുമെന്ന് മാത്രം. കാരണം ഇവിടെ നമ്മൾ കണ്ട സ്മോൾ ക്യാപിറ്റൽ ജിയുടെ വാല്യൂ കണ്ടോ നിങ്ങൾ? അത് വളരെ ചെറുതാ, 10⁻¹¹. എന്തായി 10⁻¹¹ എന്ന് പറഞ്ഞാൽ 0.00000000, അങ്ങനെ 11 പ്ലേസ് വേണം, 10 0 ഒരു 1 വേണം. അത്രയും ചെറിയ വാല്യു ആണ് ഈ ക്യാപിറ്റൽ ജി. അതിൻ്റെ കൂടെ മാസ് 1, മാസ് 2, രണ്ട് പേനകളുടെ മാസ്, വളരെ ചെറിയ ഗ്രാം മാത്രം. അപ്പം മാസ് ചെറുത്, ജി ഓൾറെഡി ചെറുത്. അങ്ങനെ നമ്മൾ ആ ചെറിയ ചെറിയ വാല്യു വെച്ചിട്ട് ഫോഴ്സ് കണ്ടാൽ ഫോഴ്സും വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് രണ്ട് പേന വെച്ചാൽ ആ പേനക്കിടയിൽ ഫോഴ്സ് ഇല്ല എന്ന് നമുക്ക് തോന്നുന്നത്. ഫോഴ്സ് ഉണ്ട് അവിടെ, വളരെ ചെറുതാണ്, നമുക്ക് കാണാൻ പറ്റൂല. അപ്പോൾ തിരിച്ചൊരു ക്വസ്റ്റ്യൻ, പിന്നെ എപ്പോഴായി ഫോഴ്സ് കാണാൻ പറ്റുക? ഈ ഫോഴ്സ് നല്ല രീതിയിൽ ഞാൻ കാണിച്ചു തരാം. ഈ പേന ഇവിടെ വെക്കുമ്പോൾ പെട്ടെന്ന് താഴോട്ട് വീഴുന്നുണ്ട്, താഴോട്ട് വീഴുന്നുണ്ട്. അത് അടുത്ത പേനയിലേക്ക് പോവുകയല്ല ചെയ്യുന്നത്, താഴോട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. കാരണം താഴെയുള്ളത് വലിയൊരു മാസമാണ്, അതായത് എർത്താണ്. എർത്തിൻ്റെ മാസ് എന്ന് പറയുന്നത്, എർത്തിൻ്റെ മാസ് വാല്യൂ ഏകദേശം 10⁻²⁴ എന്ന് പറയുന്ന ഒരു ഓർഡറിലാണ് വരിക. ഞാൻ വാല്യൂ കറക്റ്റ് ചെയ്യാൻ എഴുതി തരാം, വെയിറ്റ്. ഓക്കെ, അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ക്യാപിറ്റൽ ജി ഉണ്ട് 10⁻¹, ബട്ട് ക്യാപിറ്റൽ എം എന്ന് പറയുന്ന എർത്തിൻ്റെ മാസ് വലിയൊരു വാല്യൂ ആണ്. ഇൻറ്റു സ്മോൾ എം, സ്മോൾ എം എന്ന് പറയുന്നത് നമ്മൾ ആപ്പിളിൻ്റെയോ മറ്റോ ഒരു മാസ് ആ വാല് പ്രോഡക്റ്റ് എടുക്കുന്നു. പക്ഷെ മൾട്ടിപ്ലൈ ചെയ്താലും ഇത് അത്യാവശ്യം വലിയ മാസമായതുകൊണ്ട്, ഈ ക്യാപിറ്റൽ എം വലിയ വലിയ മാസമായതുകൊണ്ട് ഈ ഫോഴ്സ് നമുക്ക് അത്യാവശ്യം കാണാൻ മാത്രം ഉണ്ടാകും. മനസ്സിലായോ? അപ്പം ഇതാണ് ലോ ഓഫ് ഗ്രാവിറ്റി. ഏത് രണ്ട് മാസങ്ങളും പരസ്പരം അട്രാക്റ്റ് ചെയ്യും. ഇതിൽ നിന്ന് നമുക്ക് ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിക്ക് ഒരു ഇക്വേഷൻ കണ്ടുപിടിക്കാം. ഇതേ സിറ്റുവേഷനിൽ നമ്മൾ മറ്റു പല ചാപ്റ്ററിലും പഠിച്ച, വർക്ക് എനർജി ആൻഡ് പവറിൽ പഠിച്ചിട്ടുണ്ട്, ലോസ് ഓഫ് മോഷനിൽ കേട്ടിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു ബോഡിയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? എം മാസുള്ള ഒരു ബോഡിയുടെ വെയിറ്റ് എന്താ? എം ജി. അവിടെ നമ്മൾ ഉപയോഗിച്ച് ഏത് ജിയാ? ഓർമ്മയുണ്ടോ? ഒരു ബോഡിയുടെ മാസ് എം ആണെങ്കിൽ, ഞാൻ പലപ്പോഴും വരച്ചൊരു പിക്ചർ വരയ്ക്കുകയാണ്, ഒരു സർഫേസിൽ ഒരു ബോഡിയെ വെച്ചു, ആ ബോഡിയുടെ മാസ് എം. അപ്പോൾ അതിൻ്റെ വെയിറ്റ് എന്താ? വെയിറ്റ് എന്ന് പറയുന്നത് എം ജി. അതും ഒരു ഫോഴ്സാണ്. വെയിറ്റ് ഈസ് എ ഫോഴ്സ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ കൊടുത്തിരിക്കുന്ന ജി സ്മോൾ ലെറ്റർ ജിയാ, ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയാ. അങ്ങനെയാണെങ്കിൽ അതേ ഇക്വേഷൻ നമുക്ക് ഇവിടെയും എഴുതിക്കൂടെ? എന്തായിരിക്കും ഈ ആപ്പിളിൻ്റെ വെയിറ്റ്? ആപ്പിളിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ എഫ് ഈസ് ഈക്വൽ ടു എം ജി എന്ന. ഇത് രണ്ടും നോക്കി, ഞാൻ ഇതിന് ഇക്വേഷൻ നമ്പർ 1 എന്ന് വിളിക്കുന്നു, ഇതിന് ഞാൻ ഇക്വേഷൻ നമ്പർ 2 എന്നും വിളിക്കുന്നു. രണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡ് സെയിം അല്ലേ? ലെഫ്റ്റ് സൈഡ് കാണിക്കുന്നത് ഫോഴ്സാണ്, രണ്ടും ഒരേ ഫോഴ്സാണ്. ഒന്ന് വെയിറ്റ് എന്ന് പറയുന്ന ഫോഴ്സ്, മറ്റൊന്ന് രണ്ട് ബോഡികൾ തമ്മിലുള്ള അട്രാക്ഷൻ കാണിക്കുന്ന ഫോഴ്സ്. ബോത്ത് ആർ സെയിം, സോ ലെഫ്റ്റ് സൈഡ് സെയിം, അപ്പോൾ റൈറ്റ് സൈഡും സെയിം ആയിരിക്കണം. നോക്കാം, നമുക്ക് റൈറ്റ് സൈഡിൽ ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ കാണുന്നു എം ജി ഈസ് ഈക്വൽ ടു. ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ നമ്മൾ കാണുന്നു ജി
ക്യാപിറ്റൽ എം സ്മോൾ എം ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സ്മോൾ എം രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്തൂടെ. അപ്പോൾ നമുക്ക് സ്മോൾ ജിക്ക് ഒരു ഇക്വേഷൻ കിട്ടിയോ? എന്താണ് സ്മോൾ ജി ഇസ് ഈക്വൾ ടു? സ്മോൾ ജി ഇസ് ഈക്വൾ ടു ഇവിടെ ബാക്കിയുള്ളത് ക്യാപിറ്റൽ ജി ക്യാപിറ്റൽ എം ഡിവൈഡഡ് ബൈ ക്യാപിറ്റൽ ആർ സ്ക്വയർ. വെരി വെരി ഇമ്പോർട്ടൻ്റ് ഇക്വേഷൻ. ഇതാണ് ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയുടെ ഒരു മാത്തമാറ്റിക്കൽ ഫോം. എന്താണ് കാണുന്നത്? ക്യാപിറ്റൽ ജി എന്ന് വെച്ചാൽ യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റൻറ്റ്, ക്യാപിറ്റൽ എം എർത്തിൻ്റെ മാസ്, ക്യാപിറ്റൽ ആറിൻ്റെ സ്ക്വയർ, ക്യാപിറ്റൽ ആർ എർത്തിൻ്റെ റേഡിയസ്. ഇതുപയോഗിച്ച് നമുക്ക് സ്മോൾ ലെറ്റർ ജിക്ക് ഒരു ഇക്വേഷൻ കാണാം. അപ്പോൾ ഇതാണ് ലോ ഓഫ് ഗ്രാവിറ്റിയിൽ നിന്ന് സ്മോൾ ജി, അതായത് ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി കാണുന്നൊരു ഫോർമുല. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്ന് മാസ് എന്തായിരിക്കും? മാസ്, മാസ്. സോ മാസ് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാം? ഈ ക്യാപിറ്റൽ എം അവിടെ നിൽക്കട്ടെ, ഈ ആർ സ്ക്വയറിനെ ഇങ്ങോട്ട് മാറ്റൂ, ക്യാപിറ്റൽ ജിയും ഇങ്ങോട്ട് മാറ്റൂ. അപ്പോൾ എന്തായി? ജി ആർ സ്ക്വയർ ബൈ ക്യാപിറ്റൽ ജി എന്നായില്ലേ? ശരിയല്ലേ? ആണോ? ഇതിങ്ങോട്ട് വന്നപ്പോൾ ന്യൂമറേറ്ററിലേക്ക്, ഇതിങ്ങോട്ട് വന്നപ്പോൾ ഡിനോമിനേറ്ററിലേക്ക്. ഇതാണ് എമ്മിൻ്റെ, ഇതെല്ലാം പറയുമ്പോൾ ഒരു ഇക്വേഷൻ തന്നെ തിരിച്ചു മറിച്ചു എഴുതിയെന്നേ ഉള്ളൂ. ഇത് തന്നെയാ ഇത്, ഇത് തന്നെയാ ഇത്. ബട്ട് ഇതിൽ നിന്ന് നമുക്ക് എന്ത് പറയാം? ഇതുപയോഗിച്ച് നമുക്ക് ഏർത്തിൻ്റെ മാസിനൊരു വാല്യൂ കണ്ടുപിടിക്കാം. എങ്ങനെ? ദാറ്റ് ഈസ് ഈക്വൾ ടു, ഇവിടെ ജിക്ക് പകരം നമ്മൾ കൊടുക്കുന്നു 9.8 ഇൻറ്റു, ആർ സ്ക്വയറിന് പകരം കൊടുക്കുന്നു 6400 × 10³ സ്ക്വയർ അല്ലേ, എർത്തിൻ്റെ റേഡിയസിൻ്റെ സ്ക്വയർ. ബൈ നമ്മൾ കൊടുക്കുന്നു ജി 6.67 × 10⁻¹¹. ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്താൽ നിങ്ങൾക്കൊരു വാല്യൂ കിട്ടും, അപ്രോക്സിമേറ്റ്ലി 6.02 × 10⁴ kg. യെസ്, അതാണ് ക്യാപിറ്റൽ എം. ക്യാപിറ്റൽ എം എന്ന് പറഞ്ഞാൽ ഏർത്തിൻ്റെ മാസ്. ആ നമ്മുടെ പ്ലാനറ്റ് ഏർത്തിൻ്റെ മാസ് എത്രയാണ്? 6.02 × 10⁴ kg. കുറച്ച് വാല്യൂസ് ബൈഹാർട്ട് ചെയ്യാനുണ്ട്. ഇപ്പം തന്നെ നമ്മൾ രണ്ട് മൂന്ന് വാല്യൂ പറഞ്ഞു, ക്യാപിറ്റൽ ജി പറഞ്ഞു അല്ലേ, എർത്തിൻ്റെ മാസ് പറഞ്ഞു, ആക്സലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആയ സ്മോൾ ജി പറഞ്ഞു 9.8. ഈ വാല്യൂസൊക്കെ ഒന്ന് ഓർത്ത് വെക്കണം, മറന്നു പോകണ്ട. എർത്തിൻ്റെ റേഡിയസിൻ്റെ വാല്യൂ പറഞ്ഞു 6400 kg. ഇതിൽ നമുക്ക് ഒരു പോയിന്റും കൂടെ പറയാം പെട്ടെന്ന് തന്നെ. അടുത്തൊരു പോയിന്റ് പറയുന്നത് എന്തായിരിക്കും? ഏർത്തിൻ്റെ ഡെൻസിറ്റി, ഡെൻസിറ്റി ഓഫ് ഏർത്ത്. ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഇങ്ങനൊരു സിമ്പിൾ കൊടുക്കാറുണ്ട്, റോ. ഡെൻസിറ്റി എന്ന് പറയുന്നത് മാസ് ഡിവൈഡഡ് ബൈ വോളിയം എന്നാണ് ഏത് ഡെൻസിറ്റിയും കാണുന്ന ഫോർമുല. ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ മാസ് ബൈ വോളിയം. ദാറ്റ് ഈസ് ഈക്വൾ ടു മാസ്. എന്താ നമുക്ക് കിട്ടിയത്? മാസ് എന്ന് പറയുന്നത് ജി ആർ സ്ക്വയർ ബൈ ജി. ഓക്കെ, നമുക്ക് എഴുതാം ജി ആർ സ്ക്വയർ ബൈ ജി ഡിവൈഡഡ് ബൈ വോളിയം. വോളിയം എന്ന് പറയുമ്പോൾ ഏർത്ത് ഒരു സ്ഫെറിക്കൽ ഷേപ്പാണ് അല്ലേ. സ്ഫിയറിൻ്റെ വോളിയം കാണുന്ന ഫോർമുലയാണ് 4/3 πr³. പഠിച്ചിട്ടുണ്ടോ? ഇക്വേഷൻ ഓർമ്മയുണ്ടോ? വോളിയം ഓഫ് എ സ്ഫിയർ 4/3 πr³. അങ്ങനെ വന്നപ്പോൾ ആർ സ്ക്വയറിലെ 2r ആർ ക്യൂബിലെ 2r കട്ട് ചെയ്യാം. ഇവിടെ ഒരു 6 ബാക്കിയുണ്ടാവും. അതിനുശേഷം ഏറ്റവും താഴെ കിടക്കുന്ന ഈ 3 ഡിവൈഡഡ് ബൈ എന്ന് പറയുന്ന 3 ഇതങ്ങ് കയറി മുകളിലോട്ട് പോകും, ഇതിങ് ഇറങ്ങി താഴോട്ട് വരും അല്ലേ. ഇത് ഡിനോമിനേറ്ററിലാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ഒതുക്കി എഴുതിയാൽ നമുക്ക് ഇങ്ങനെ എഴുതാം 3g/4πr³. കണ്ടോ എന്തൊക്കെയാണ് വന്നത്? ഈ 3 മുകളിൽ പോയി 3g ആയി, ഇതും കൂടെ താഴെ വന്നു. ഇവിടെ ഓൾറെഡി 4πr ഉണ്ട്, ആർ ക്യൂബും ആർ സ്ക്വയറൊക്കെ വെട്ടി ഒരു 6 ഇവിടെ ബാക്കിയുണ്ട്. ആ 6 ഈ ജിയും കൂടെ വരും. ഇതിനെയാണ് നമ്മൾ ഏർത്തിൻ്റെ ഡെൻസിറ്റി എന്ന് വിളിക്കുന്നത്. സോ ഡെൻസിറ്റി ഈസ് ഈക്വൾ ടു 3g/4πr³. ഇതിൽ നിന്ന് നമുക്ക് എല്ലാത്തിനും വാല്യൂ കൊടുക്കാമല്ലോ. സ്മോൾ ജി എത്രയാ? 9.8. 4π എത്രയാ? 3.14. ആർ എത്രയാ? 6400 kg. ക്യാപിറ്റൽ ജി എത്രയാ? 6.67 × 10⁻¹¹. ഇതൊക്കെ കൂടെ കൊടുത്താൽ നിങ്ങൾക്ക് ഇതിനൊരു വാല്യൂ കിട്ടും. ആ വാല്യൂ ഏകദേശം 5.5 × 10³ kg/m³ എന്നായിരിക്കും. വാല്യൂസ് എല്ലാം കൂടെ കാണും, ഇങ്ങനെ പേടിച്ചൊന്നും പോകണ്ട. ആകെ 4-5 വാല്യൂ ഞാൻ എഴുതിയിട്ടുള്ളൂ. നിങ്ങൾ ഈ വാല്യൂസ് എല്ലാം കൂടെ ഒന്ന് ലിസ്റ്റ് ചെയ്ത് നേരെ അങ്ങ് എഴുതി വെച്ചോ, പണി കഴിഞ്ഞു. ആകെ അത്രേ ഉള്ളൂന്നേ, കഴിഞ്ഞു ചാപ്റ്റർ. ചാപ്റ്ററിൻ്റെ ഒരു മുക്കാൽ ഭാഗവും തീർന്നു. ഇനി നമുക്ക് ചെറിയൊരു പോയിൻറ്റും കൂടിയേ പറയാനുള്ളൂ.
ആലോചിച്ച് നോക്കിയേ, എത്ര സുഖമുണ്ട് പഠിക്കാൻ, ശരിയല്ലേ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പഠിക്കുക, ഇങ്ങനത്തെ ഒരു സാഹചര്യം കിട്ടിയിട്ട് നിങ്ങളിത് പഠിക്കാതെയും മുഴുവൻ മാർക്ക് വാങ്ങാതെയും പോയാൽ നിങ്ങൾ വളരെ എന്താ പറയുക, ഈ ഒരു സിസ്റ്റത്തിൽ നിന്ന് നിങ്ങൾ ടോട്ടലി ഔട്ടായി പോകും. കാരണം അത്രയും നിങ്ങൾക്ക് എക്സാമിനുള്ള എക്സ്ക്യൂസുകൾ തന്നിരിക്കുന്നു. മുഴുവൻ മാർക്കും വാങ്ങുക എന്നുള്ളതല്ലാതെ നിങ്ങളുടെ മുമ്പിൽ വേറെ ഒരു ഓപ്ഷനും ഉണ്ടാവരുത്. അപ്പോൾ അത്രയും കുറഞ്ഞ ഭാഗങ്ങളെ നമുക്ക് എടുക്കാനുള്ളൂ. സോ നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്, നമുക്ക് വേഗം ഒന്ന് റിവൈൻഡ് ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. നമ്മൾ ചെയ്തതെന്ന് ലോ ഓഫ് ഗ്രാവിറ്റി എന്ത് എന്നാണ് ആദ്യം പറഞ്ഞത്, എല്ലാ രണ്ട് മാസുകളും അട്രാക്റ്റ് ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട ഫോഴ്സിൻ്റെ ഇക്വേഷൻ നമ്മൾ കണ്ടു, അതിൽ ക്യാപിറ്റൽ ജി ഒക്കെ എഴുതി. പിന്നെ നമ്മൾ പറഞ്ഞത് ആ ഇക്വേഷൻ എർത്തിൻ്റെ സിറ്റുവേഷനിലേക്ക് മാറ്റി എഴുതുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അതിൽ നിന്ന് നമ്മൾ സ്മോൾ ലെറ്റർ ജിക്ക് ഒരു ഇക്വേഷൻ കണ്ടു, അതിൽ നിന്ന് മാസ് ഓഫ് എർത്ത് കണ്ടു, അതിൽ നിന്ന് ഡെൻസിറ്റി ഓഫ് എർത്ത് കണ്ടു. ഇത്രയും ചെയ്തിട്ടുള്ളൂ, കുഴപ്പമില്ലല്ലോ, റെഡി അല്ലേ? ഓക്കെ, ഇപ്പോൾ തൽക്കാലം അവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഇത്രയും കാണൂ. ഇതിൻ്റെ ഒരു പോയിൻ്റ് കൂടെ ബാക്കിയുണ്ട്. ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ഉണ്ടല്ലോ, നമ്മൾ 9.8 എന്ന് പറയുന്ന വാല്യൂ, അതിൽ ചില മാറ്റങ്ങൾ, ചില സിറ്റുവേഷൻസിനനുസരിച്ച് അതിൽ ചില മാറ്റങ്ങൾ വരാം. എപ്പോൾ എന്താണ് ആ സിറ്റുവേഷൻ, അതും കൂടെ കഴിയുന്നതോടുകൂടെ ഗ്രാവിറ്റേഷൻ തീരും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ, വളരെ കുറഞ്ഞ കാര്യങ്ങൾ പഠിക്കുക, ഫുൾ മാർക്ക് വാങ്ങുക. റെഡിയാണല്ലോ. ഓക്കെ, സോ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യം മറക്കണ്ട. താല്പര്യമുള്ളവർ ഇവിടെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ബൈ.